ഫ്രണ്ട്സ്, ഇത് റോയൽ എൻഫീൽഡ് 350cc 2018 മോഡൽ ബൈക്കാണ്. അപ്പോൾ ഇതിനകത്തൊരു മോഡിഫിക്കേഷൻ വരുത്തിയിട്ടുണ്ട്. അതൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതിൽ ചെയിന് പകരം ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ബെൽറ്റാണ്. അപ്പോൾ ഹാർലി ഡേവിഡ്സൺ ബൈക്കുകളിലൊക്കെ ബെൽറ്റാണ് ഉപയോഗിക്കുന്നത്, നമുക്കറിയാം. അപ്പോൾ അങ്ങനൊരു സെറ്റപ്പാണ് ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് സ്മൂത്ത് ഡ്രൈവിങ്ങും നോയ്സ്ലെസ് ആണ്. പിന്നെ മെയിൻ്റനൻസ് വളരെ കുറവാണ് വരുന്നത്. ലൈഫിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ചെയിനേക്കാളും വളരെയധികം ലൈഫ് ഇതിന് വളരെ കൂടുതലാണ്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഡിസഡ്വാൻറ്റേജസ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് കുറച്ച് നാൾ ഉപയോഗിച്ചാൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.